ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീൻ അടയാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നത്തോലിയാണ്. ചെറിയ മീനുകളാണ് എപ്പോഴും മീൻ അട തയ്യാറാക്കുന്നതിന് നല്ലത്. ഇതാദ്യം തന്നെ നമുക്കൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അയല വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അയലയും ഇതുപോലെ അതിൻ്റെ ദശ മാത്രം എടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അയലയോ മത്തിയോ ഒക്കെ, മത്തിക്ക് പിന്നെ ചെറിയൊരു മുള്ളുണ്ടാവും. ആദ്യം മീനെല്ലാം നന്നായി വൃത്തിയാക്കി എടുത്തിരുന്നത് ഒരു അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്ക് വലിയ നത്തോലി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ നടുക്കത്തെ മുള്ളൊന്ന് കളഞ്ഞെടുക്കാം. നടുക്കത്തെ മുള്ളിന് ഇത്തിരി കട്ടിയുള്ള നത്തോലിയാണിത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ നടുകയൊന്ന് പിളർന്നെടുത്തതിന് ശേഷം അതിൻ്റെ മുള്ള ഊരിക്കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് നത്തോലിയെല്ലാം മുള്ള് കളഞ്ഞെടുക്കാം. ചെറിയ നത്തോലിയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മുള്ള് കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അതിന് കട്ടി കുറവായിരിക്കുമല്ലോ ചെറിയ നത്തോലിയാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ നത്തോലിയെല്ലാം മുള്ളെല്ലാം റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. 2 കപ്പ് തേങ്ങ, എരിവിനാവശ്യമുള്ള പച്ചമുളക്, കുറച്ചേറെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും കുറച്ചേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ കഷ്ണം ഇഞ്ചി കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം, ഒന്ന് ചതച്ചെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന നത്തോലി ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ഇല്ല, സ്കിപ്പായിപ്പോയി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് പുളിയൊക്കെ നോക്കാം. പുളി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പുളി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരില വെച്ച് കൊടുക്കാം. ഞാനിവിടെ 2 ഇല വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ അട പരത്തി കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാനത് വിട്ടുപോയി. അത് ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന കൂട്ട് ഒന്ന് നന്നായിട്ട് അധികം കട്ടിയില്ലാതെ തന്നെ നന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലും നമ്മൾ ഒരല്പം ഒരു ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ വേറൊരു വാഴയില വെച്ചിട്ട് മൂടി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഏകദേശം 1-10 മിനിറ്റ് ഒരു സൈഡ് ചുട്ടെടുക്കാവുന്നതാണ്. 10 മിനിറ്റിന് ശേഷം ദാ ഇതൊന്ന് മറിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മുകളിലത്തെ ഭാഗത്ത് ഞാൻ ഒരു ലെയറേ ഇല വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പാനിലേക്ക് ഞാൻ മറ്റൊരു ഇലയുടെ പീസ് കൂടെ വെച്ച് കൊടുത്തിട്ട് ഇനി ആ അതിലേക്ക് ഇലയോടുകൂടി തന്നെയാണ് നമ്മൾ അട വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ആ അടുത്ത മറ്റേ സൈഡും കൂടെ ചുട്ടെടുക്കേണ്ടതുണ്ട്. ഇനി ഇതുപോലെ ഈ സൈഡും 1-10 മിനിറ്റിന് ശേഷം വീണ്ടും മറിച്ചിട്ട് 5 മിനിറ്റ്, അങ്ങനെ 2 സൈഡും വീണ്ടും 5 മിനിറ്റ് വീതം കൂടെ ചുട്ടെടുത്താൽ നമ്മുടെ മീൻ അട തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. അഭിപ്രായം പറയാൻ മറക്കല്ലേ.